Assalamualaikum and hi everyone, welcome back. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും റമദാൻ മുബാറക്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുക. അൽഹംദുലില്ലാ നമ്മളും എല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്ന് തൊട്ട് ഞാൻ റമദാൻ സീരീസാണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ദിവസം എൻ്റെ വീട്ടിൽ ഞാൻ ഇഫ്താറിന് എന്തൊക്കെ റെസിപ്പീസ് പ്രിപ്പയർ ചെയ്യും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ട്. പ്ലസ് കുറേ ഇൻട്രസ്റ്റിംഗ് റെസിപ്പിയും ഞാൻ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുമായിരിക്കും. പിന്നെ ഇന്നത്തെ വ്ളോഗിൽ പറയുമ്പോൾ കുറേ കിഡിലൻ ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കുക. ഇനി നമ്മൾ ഒന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ റെസിപ്പി തന്നെ നല്ലൊരു കിഡിലൻ ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ പേര് പറയുമ്പോൾ കസ്റ്റേർഡ് സേമിയ പായസം അല്ലെങ്കിൽ കസ്റ്റേർഡ് സേമിയ കീർ എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഡിഫൈൻ ചെയ്യാം. അതിനുവേണ്ടി ഒരു ചെറിയ സ്മോൾ ബൗൾ എടുത്തിരിക്കുക. അതിൽ ഒരു 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ ഒരു 1/2 കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. കട്ട ഒന്നുമില്ലാതെ നല്ലോണം ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ കാണുമ്പോൾ അറിയാമല്ലോ, നല്ല ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലിരിക്കുക. ഇതുപോലെ വേണം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കുക. പിന്നെ ഈ ഒരു പായസത്തിൽ ഒരു ജെല്ലിയുടെ ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഒരു സോസ് പാൻ എടുത്തിരിക്കുക. അതിൽ ഒരു 7 ഗ്രാം ഓഫ് ചൈന ഗ്രാസ് ചെറിയ പീസസിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കും കേട്ടോ. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന 7 ഗ്രാം ആണ്. അതിന് ഏകദേശം ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് പറയുമ്പോൾ 250 ഗ്രാംസ് വരും കേട്ടോ. ഈ ചൈന ഗ്രാസ് ഒരു മിനിമം 15 മിനിറ്റ്സ് എങ്കിലും നല്ലോണം കുതിർന്ന് കിട്ടണം. എന്നാലേ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് കുക്കായി കിട്ടും. ഇതൊന്ന് സൈഡാക്കി വെക്കാം. അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയുമ്പോൾ സേമിയ ആണ്. ഇതൊന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ആക്കി എടുക്കുക. അതിനുവേണ്ടി ഇവിടെ ഞാൻ ഒരു പാൻ എടുത്തിരിക്കുക. ഇതിൽ ഒരു പാക്കറ്റ് സേമിയ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയൊന്നും ആവശ്യം വരില്ല. നമുക്ക് ഒരു കപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. അതായത് 250 ഗ്രാംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം റോസ്റ്റാക്കി എടുക്കുക. നല്ലോണം പറയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡൊക്കെ മാറി വരുന്നവരെ മാത്രം ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്തൊക്കെ കൊടുത്തിട്ട് റോസ്റ്റ് ആക്കാം. പക്ഷേ ഇന്ന് ഞാൻ പ്ലെയിൻ ആയിട്ടാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു 4 to 5 മിനിറ്റ്സ് മാത്രം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് റോസ്റ്റ് ആക്കി എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഒന്ന് കുക്കാക്കി എടുക്കാം. ഇപ്പോൾ ഏകദേശം ചൈന ഗ്രാസ് നല്ലോണം വാട്ടറൊക്കെ അബ്സോർബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാട്ടറൊന്നും തികയത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു 3/4 കപ്പ് ഓഫ് വാട്ടർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ഗ്ലാസ് വരും. എന്നിട്ട് ഇത് ഒന്ന് നല്ലോണം എന്താ പറയുക, ഈ ചൈന ഗ്രാസ് ഈ വെള്ളത്തിൽ നല്ലോണം ഒന്ന് മെൽട്ടായി വരുന്നവരെ ബോയിലാക്കി എടുക്കുക. ഏകദേശം 5 to 6 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ചൈന ഗ്രാസ് ഒക്കെ ഒന്ന് നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ അറിയാമല്ലോ. ഈ സ്റ്റേജിൽ നമ്മൾ ആവശ്യമുള്ള പഞ്ചാര ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു 1/2 കപ്പ് പഞ്ചാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഷുഗർ ലെവൽ അനുസരിച്ച് ചേർത്തൊക്കെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഷുഗർ ഒന്ന് നല്ലോണം ഡിസോൾവായി കിട്ടുന്നവരെ ഒന്ന് ബോയിലാക്കി എടുക്കുക. ഏകദേശം 5 to 6 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഷുഗറൊക്കെ ഒന്ന് നല്ലോണം ബോയിലായി വന്നിട്ടുണ്ട്. എന്നാലും ഒരു ഏകദേശം ഒരു 3 to 4 മിനിറ്റ്സ് കൂടി ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം എന്താ പറയുക, ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടും. അതിനു വേണ്ടിയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 3 to 4 മിനിറ്റ്സ് ഒക്കെ നല്ലോണം ബോയിലായി വന്നിട്ടുണ്ട്. ഇത്രയും കുക്കായാൽ മതിയാവും. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വയ്ക്കുക.
ഇവിടെ ഞാൻ ഒരു 2 ബൗൾ എടുത്തിരിക്കുക. ഇതിൽ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന 6 ചൈന ഗ്രാസ് ഒന്ന് അരിച്ചെടുക്കുക. ഞാൻ കുറച്ചുകൂടി കളർഫുൾ ആക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ 2 ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കളറിൽ ഒക്കെ ജെല്ലി പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ 2 ബൗളിൽ സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം സെയിം ലെവലിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൽ നമുക്കിഷ്ടമുള്ള ഫ്ലേവേഴ്സ് ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇന്ന് ഞാൻ ആദ്യത്തെ ഫ്ലേവർ ആഡ് ചെയ്യുന്നത് ടൈഗറിൻ്റെ പിസ്ത ഇലാച്ചി മിക്സാണ്. നല്ല ഫ്ലേവറാണ് കേട്ടോ. ഇതൊരു 2 to 3 ഡ്രോപ്സ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് സ്പൂൺ വെച്ച് നല്ലോണം മിക്സാക്കി എടുക്കുക. ഞാൻ നോക്കിയപ്പോൾ ഒരു ഏകദേശം ലൈറ്റ് ഗ്രീൻ ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഒരു 2 to 3 ഡ്രോപ്സ് കൂടി ചേർത്ത് കൊടുത്തിരിക്കുക. അപ്പോൾ ഏകദേശം നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഫ്ലേവർ പറയുമ്പോൾ ഞാൻ റോസ് മിൽക്കിൻ്റെ ഫ്ലേവറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഫ്ലേവറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടാമത്തെ ഫ്ലേവർ റോസ് മിൽക്കിൻ്റെ അതുപോലെ 2 to 3 ഡ്രോപ്സ് ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു റെഡിഷ് കളറായിട്ട് കിട്ടും. ഇതും കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇത് കാണുമ്പോൾ അറിയാലോ നല്ല കളർഫുൾ അല്ലേ. അപ്പം നിങ്ങൾക്ക് ഏത് ഫ്ലേവർ ഇഷ്ടമുണ്ട് അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടി ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ട്രേ എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ പ്ലേറ്റും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഫ്ലേവറായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഏത് പാത്രം എടുത്താലും എന്താ പറയുക, നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫേസ് നോക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല ഒരു ഷേപ്പിൽ കിട്ടും, അതിനു വേണ്ടിയാണ്. അപ്പോൾ ഞാൻ 2 ഫ്ലേവേഴ്സ് ആയിട്ടുള്ള ചൈന ഗ്രാസും അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം സെറ്റാക്കി എടുക്കുക. എന്താ പറയുക, 2 രീതിക്ക് നമ്മൾ സെറ്റാക്കാം. നമ്മൾ വേണമെങ്കിൽ നോർമൽ റൂം ടെമ്പറേച്ചറിൽ വേണമെങ്കിലും സെറ്റാക്കി എടുക്കാം. അതല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് സെറ്റായി കിട്ടണം എങ്കിൽ റെഫ്രിജറേറ്റ് ചെയ്ത് വേണമെങ്കിലും സെറ്റാക്കി എടുക്കുക. പക്ഷേ ഇന്ന് ഞാൻ സാധാ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടാണ് സെറ്റാക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും മാക്സിമം നമ്മൾ സെറ്റാക്കാൻ വേണ്ടി വെക്കണം, എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് ജെല്ലി കിട്ടൂ. അപ്പോൾ ഇതൊന്ന് സെറ്റാവട്ടെ. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ പായസം പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി നല്ല ഒരു തിക്ക് ഹെവി ബോട്ടം കടായി എടുത്തിരിക്കുക. ഇതിൽ ഒരു 1/2 ലിറ്റർ പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സാധാ പച്ചപ്പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി പനി എളുപ്പമാവട്ടെ എന്ന് പറഞ്ഞ് നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിൽ ഡയറക്റ്റായിട്ട് 1 കപ്പ് പഞ്ചാര ചേർത്ത് കൊടുക്കാം. 1/2 ലിറ്റർ പാലിന് കറക്റ്റ് മധുരമാണ് 1 കപ്പ് പഞ്ചാര. പിന്നെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇൻക്രീസ് ചെയ്യുക അല്ലെങ്കിൽ കുറയ്ക്കുക, എങ്ങനെയെങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് ലെവൽ അനുസരിച്ചാണ്. എന്നിട്ട് ഈ ഷുഗർ ഒന്ന് പാലിൽ നല്ലോണം ഡിസോൾവായി കിട്ടുന്നവരെ ഒന്ന് ബോയിലാക്കി എടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു ബോയിലൊക്കെ വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം 1 കപ്പ് സേമിയാണ് എടുത്തിരിക്കുന്നത്. 250 ഗ്രാംസ് ആയിരിക്കും കപ്പ് മെഷർമെൻറ്റ് പറയുമ്പോൾ. എന്താ പറയുക, 1/2 ലിറ്റർ പാലിന് 1 കപ്പ് സേമിയാണ് കറക്റ്റ് മെഷർമെൻറ്റ്. അപ്പോൾ ഇത്ര എടുത്താൽ മതിയാവും. പിന്നെ നിങ്ങൾ 1 ലിറ്റർ പാലൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി എക്സ്ട്രാ ആയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സേമിയ ഒന്ന് നല്ലോണം കുക്കായി വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. സേമിയ ഒക്കെ പെട്ടെന്ന് തന്നെ കുക്കായി വരും കേട്ടോ. ഒരു 5 to 6 മിനിറ്റ്സ് വെച്ചാൽ മതിയാവും. ഇപ്പോൾ ഏകദേശം 5 to 6 മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. നല്ലോണം സേമിയ ഒക്കെ ഏകദേശം ഒരു 85% ഒക്കെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി ഈ സ്റ്റേജിൽ നമ്മൾ നേരത്തെ എന്താ പറയുക, കസ്റ്റർഡ് മിക്സ് പ്രിപ്പയർ ചെയ്ത് വെച്ചില്ലേ, ആ ഒരു മിക്സ്ചർ ഇതിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ കൈവിടാതെ മിക്സാക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കസ്റ്റർഡ് പൗഡറൊക്കെ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അപ്പോൾ ബാക്കി ഒരു 20% സേമിയ കുക്കാവുന്ന ഈ കസ്റ്റർഡിൻ്റെ കൂടെയാണ് കേട്ടോ കുക്കാവുന്നത്. അപ്പോൾ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ സേമിയ കംപ്ലീറ്റ് കുക്കാക്കാൻ വേണ്ടി നിൽക്കരുത്. കുറച്ച് ഏകദേശം ഒരു
80% ഒക്കെ കുക്കായി വരുന്ന സ്റ്റേജിൽ കസ്റ്റേർഡ് മിക്സും ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ നല്ല ഒരു തിക്ക് കൺസിസ്റ്റൻസി വരുന്നവരെ ഒന്ന് കുക്കാക്കി എടുക്കുക. അപ്പോൾ സേമിയയും നല്ലോണം വെന്ത് കിട്ടും, കസ്റ്റേർഡും നല്ലോണം കുക്കായി കിട്ടും. അതിനു വേണ്ടിയാണ്. അപ്പോൾ ഏകദേശം ഒന്ന് നല്ല ഒരു തിക്ക് കൺസിസ്റ്റൻസി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്നും കൂടി ഒരു 5 to 6 minutes കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇപ്പോൾ കാണുമ്പോൾ അറിയാലോ, നല്ല ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു പായസം. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, തിക്നെസ് ലെവൽ അനുസരിച്ച് നിങ്ങൾ കുറച്ച് നേരം കൂടി കുക്കാക്കി എടുക്കാം. അല്ലെങ്കിൽ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ കുറച്ച് കൂടി പാലൊഴിച്ച് കൊടുക്കുക. അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെയാണ്. എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പായസത്തിൻ്റെ മിക്സ് വേറെ ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാം. ഇത് തണുത്ത് ഒരു നല്ല ഒരു റൂം ടെമ്പറേച്ചറിലോട്ട് ഒന്ന് തണുത്ത് വരട്ടെ. എന്നിട്ട് നമ്മൾ ഒരു 2 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കുക, നല്ലോണം തണുപ്പിച്ചെടുക്കണം. ആ ഒരു ഗ്യാപ്പിൽ ഇതാ നമ്മളുടെ ചൈന ഗ്രാസ് ഒക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. സോറി, ഇനി ചൈന ഗ്രാസ് പറയില്ല, ജെല്ലിയാണ്. നമ്മളുടെ ജെല്ലി പെർഫെക്റ്റ് ആയിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ സ്ട്രിപ്സ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ടാക്കി എടുക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണോ ആ ഷേപ്പിൽ എടുക്കുക കേട്ടോ. ഇന്ന് ഞാൻ സ്ക്വയർ ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. കാണുമ്പോൾ തന്നെ അറിയാലോ, കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ മെഷർമെൻ്റ് ഒക്കെ കറക്റ്റായിട്ട് ഇടുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ജെല്ലിയൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കാണുമ്പോൾ അറിയാലോ, ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇലവി വരുന്നുണ്ട്. നല്ല ക്യൂബ്സ് ആയിട്ട് കാണാൻ നല്ല രസമാണ്, കളർഫുൾ അല്ലേ. പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ കുറച്ച് എന്താ പറയുക, വെള്ളമൊക്കെ കുറച്ച് എക്സ്ട്രാ ആയിട്ട് ചേർത്ത് കൊടുത്താൽ പിന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല, ലൂസ് കൺസിസ്റ്റൻസിയിലായി പോവും. സെറ്റൊക്കെ ആവാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ മെഷർമെൻ്റ് ഒക്കെ ഞാൻ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തെടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ ജെല്ലിയൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. ഇത് അടുത്ത കളറും അതുപോലെ നല്ലോണം ഞാൻ എന്താ പറയുക, ക്യൂബ്സ് ആയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതും കാണാൻ നല്ല രസമാണ്. പക്ഷെ രണ്ടിൻ്റെ ടേസ്റ്റും പൊളിയാണ് കേട്ടോ. നല്ല ഫ്ലേവേഴ്സാണ്, പിസ്തായുടെ ഫ്ലേവറും പിന്നെ റോസ് മിൽക്കിൻ്റെ ഫ്ലേവറൊക്കെ ഈ പായസത്തിൽ ചേരുമ്പോൾ നല്ല ഫ്ലേവറാണ്. അപ്പോൾ നിങ്ങളും എന്തായാലും ഈ ജെല്ലി ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്ക്, അടിപൊളി കിഡിലിൻ ടേസ്റ്റാണ്. അപ്പോൾ രണ്ടും കൂടി അങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ അറിയാമല്ലോ, നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ കാണാൻ നല്ല രസമാണ്. ആ ഒരു സ്ക്വയർ ഷേപ്പിൽ ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ അടിപൊളി 2 ഫ്ലേവർഫുൾ ആയിട്ടുള്ള ജെല്ലിയുടെ അടിപൊളിയായിട്ട് പ്രിപ്പയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് സാധാ കഴിക്കാൻ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു ജെല്ലി നമ്മളുടെ ഡ്രിങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം, നല്ല കിഡ്ഡലൻ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇനി വരുന്ന വ്ളോഗ്സിലൊക്കെ ഈ ജെല്ലിയുടെ വെച്ച് കുറേ റെസിപ്പീസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തണുപ്പിച്ചെടുത്തിരിക്കുന്ന ആ ഒരു പായസത്തിൻ്റെ മിക്സിൻ്റെ മേലിൽ ഈ ഒരു ജെല്ലി ചേർത്ത് കൊടുക്കാം. ഞാൻ മൊത്തത്തിൽ ചേർക്കുക കേട്ടോ. ആദ്യം നമ്മൾ പിസ്ത ഫ്ലേവർ ആയിട്ടുള്ള ജെല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റോസ് മിൽക്ക് ഫ്ലേവർ ആയിട്ടുള്ള ജെല്ലി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ തന്നെ കുറേ വെറൈറ്റി കളേഴ്സൊക്കെ പ്രിപ്പയർ ചെയ്തെടുക്കാം. ഇന്ന് ഞാൻ 2 കളേഴ്സ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് റൈസിൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നു, മുന്തിരിങ്ങ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കാഷ്യൂ, ബദാം, പിസ്ത ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എല്ലാം വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇന്ന് എൻ്റെ വീട്ടിൽ എന്തോ അവൈലബിൾ ഉണ്ട്, അത് വെച്ചാണ് ഞാൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ
പിന്നെ നിങ്ങൾക്ക് ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ഇഷ്ടമുണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ല വെറൈറ്റി ടേസ്റ്റ് തന്നെ ആയിരിക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. കാണുമ്പോൾ തന്നെ അറിയാലോ എന്തൊരു നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പായസത്തിൻ്റെ മിക്സാണെന്ന്. ഇത് നല്ലോണം മിക്സാക്കിയിട്ട് ഒരു 3 hours എങ്കിലും, അതായത് 3 മണിക്കൂറെങ്കിലും റെഫ്രിജറേറ്റ് ചെയ്തെടുക്കണം. നല്ലോണം തണുപ്പിച്ചെടുക്കണം. എന്നാലേ നല്ല രസമായിരിക്കും കുടിക്കുമ്പോൾ. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പായസമായിരിക്കും. നല്ല വെറൈറ്റി ടേസ്റ്റാണ്, കിഡ്ഡലൻ ടേസ്റ്റാണ്. എന്തായാലും മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്ക്. ഈ ഇഫ്താറിലൊക്കെ നമ്മൾ നോയമ്പൊക്കെ മുറിച്ചിട്ട് ഈ ഒരു ബൗൾ പായസം കുടിക്കുമ്പോൾ തന്നെ വയറൊക്കെ നല്ലോണം ഫില്ലാവും. അതുപോലെ നല്ല അടിപൊളി മടിയാവാത്ത ഒരു ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിൽ അറിയിക്കണേ. ഇനി അടുത്തത് നല്ലൊരു സിമ്പിളായിട്ടുള്ള സമ്മർ റിഫ്രഷിങ് ഡ്രിങ്ക് ഷെയർ ചെയ്യാം. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിരിക്കുക. അതിലൊരു 1.5 ടേബിൾ സ്പൂൺ സബ്സ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ഈ സബ്സ സീഡ്സ് ഒക്കെ ഡ്രിങ്കിലൊക്കെ ചേർത്ത് കുടിക്കുമ്പോൾ നല്ല റിഫ്രഷിങ് ആണ്. അതുപോലെ നോയമ്പൊക്കെ വെച്ച് നമ്മളുടെ ബോഡിയൊക്കെ നല്ലോണം ഹീറ്റായിരിക്കും. അപ്പോൾ നമ്മളുടെ ബോഡിയൊക്കെ നല്ലോണം കൂൾ ഡൗൺ ആക്കാൻ വേണ്ടി ഈ ഒരു സബ്സ സീഡ്സ് നല്ലോണം ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ ഇത് ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കുക. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയുമ്പോൾ വാട്ടർ മെലൺ ആണ്. ഞാൻ വാട്ടർ മെലൺ ഡ്രിങ്കാണ് ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഒരു ദിവസം മുന്നേ തന്നെ വാട്ടർ മെലൻ്റെ സീഡ്സൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ടാക്കി ഒരു ബോക്സിൽ ഇട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ എളുപ്പത്തിൽ നമ്മളുടെ പനിയൊക്കെ കഴിയുമല്ലോ. നമ്മൾ നോയമ്പൊക്കെ വെച്ചിട്ട് ഭയങ്കര ക്ഷീണമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഈ സീഡ്സൊക്കെ സെപ്പറേറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാവും. അതുകൊണ്ട് ഒരു ദിവസം മുന്നേ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെക്കുമ്പോൾ നമ്മളുടെ വർക്കൊക്കെ ഈസി ആയിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു മിക്സി ജാറിൽ കുറച്ച് വാട്ടർ മെലൻ്റെ പീസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മധുരം അനുസരിച്ച് പഞ്ചാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറേ ബാച്ചസ് ആയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മധുരം അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതിലൊരു 1/2 കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ബ്ലെൻഡാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഐറ്റം. നല്ല റിഫ്രഷിങ് ആണ് കേട്ടോ കുടിക്കുമ്പോൾ. അപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ചായിട്ട് വാട്ടർ മെലൻ്റെ ജ്യൂസ് ബ്ലെൻഡാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേ ബാച്ചസ് ഉണ്ട്. അതൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ട് തരാം. പിന്നെ നല്ലോണം ബ്ലെൻഡ് ആക്കാനുള്ള ആവശ്യമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു കടിക്കാൻ കിട്ടുന്ന ആ ഒരു ചങ്കൊക്കെ ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നല്ല പേസ്റ്റ് കൺസിസ്റ്റൻസിയിലൊന്നും അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബൈറ്റ്സൊക്കെ കിട്ടുമ്പോൾ നല്ല രസമാണ് കുടിക്കാൻ. അപ്പോൾ ഞാൻ എപ്പോഴും ഡ്രിങ്കൊക്കെ രാവിലെ തന്നെ പ്രിപ്പയർ ചെയ്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ലോണം തണുത്തൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നേരത്തെ നമ്മൾ സോക്കാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സബ്സ സീഡ്സും നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ നമ്മളുടെ നല്ല സിമ്പിൾ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള റിഫ്രഷിങ് വാട്ടർ മെലൺ ജ്യൂസ് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഈ ഒരു വാട്ടർ മെലൺ ജ്യൂസ്. എന്തായാലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതാ ഞാൻ 2 ബോട്ടിലിൽ ഇങ്ങനെ വാട്ടർ മെലൺ ജ്യൂസ് ഫിൽ ചെയ്തിട്ട് എന്താ പറയുക ഫ്രിഡ്ജിൽ സെറ്റ് ആവാൻ വേണ്ടി വെക്കും. അപ്പോൾ നമ്മളുടെ വർക്കൊക്കെ വൈറ്റ് ആകുമ്പോൾ ഈസി ആയിട്ട് തന്നെ ഫിനിഷായി കിട്ടും. അതിനു വേണ്ടിയാണ്. ഇനി നമ്മൾ സ്നാക്ക് ഐറ്റമായിട്ട് ഉഴുന്ന് വടയാണ് ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഉഴുന്ന് നല്ലോണം ഒരു 4 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വേണ്ടി വെച്ചായിരുന്നു. അതൊന്ന് നല്ലോണം വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ലൊരു തിക്ക് പേസ്റ്റിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. സോറി, അതിൻ്റെ ക്ലിപ്പ് ഡിലീറ്റ് ആയിപ്പോയി, മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ചേർക്കാത്ത. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് സോഡാപ്പൊടി, ഇത്ര കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക.
ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ കംപ്ലീറ്റ് ഉഴുന്നുവടയുടെ റെസിപ്പി ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനേ. അതിൽ ഞാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലിരുന്ന് കുറച്ച് ക്ലിപ്സൊക്കെ മിസ്സായിപ്പോയി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉഴുന്നുവടയുടെ റെസിപ്പി ആ ഒരു വ്ളോഗിൽ പോയിട്ട് ചെക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇവിടെ നമ്മളുടെ ഉഴുന്നുവടയുടെ മിക്സൊക്കെ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സൈഡാക്കി വെക്കാം. ഇനി നമ്മൾ ഉഴുന്നുവടയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി നല്ല ഒരു തിക്ക് ഹെവി ബോട്ടം കടായാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഓയിലൊക്കെ ചൂടായി കിട്ടിയ ശേഷം നമ്മൾ ഉഴുന്നുവടയൊക്കെ ഒന്ന് ഷേപ്പാക്കി ഇങ്ങനെ തട്ടി കൊടുക്കാം. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ ബിഗിനേഴ്സിന് വേണ്ടിയാണ് എല്ലാം ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാരണം. അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത റെസിപ്പിയിലോട്ട് പോവാം. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഉഴുന്നുവടയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു സൈഡ് നല്ലോണം കുക്കായി കിട്ടിയ നല്ല ഗോൾഡൻ കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പുറത്തെ സൈഡും ഇതുപോലെ നല്ലോണം ഒന്ന് കുക്കായിട്ട് നല്ല ഗോൾഡൻ കളർ കിട്ടുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. തോന്നുന്ന സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ. ഏകദേശം ഒരു 5 to 6 minutes മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഓയിലൊക്കെ നല്ലോണം ചൂടാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് വെക്കാൻ, അല്ലെങ്കിൽ അകത്തൊന്നും വെന്ത് കാണത്തില്ല. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം കുക്കാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട ഇവിടെ പ്രിപ്പയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേ ബാച്ചസ് ഉണ്ട് കേട്ടോ പ്രിപ്പയർ ചെയ്യാൻ. പിന്നെ ഉഴുന്നുവട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടി ഒരു ചെറിയ ടിപ്പുണ്ട് കേട്ടോ. നമ്മൾ ഉഴുന്ന് അരയ്ക്കുമ്പോൾ 1 ടീസ്പൂൺ സാദാ പച്ചരി കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അതൊരു ചെറിയ ടിപ്പാണ്. അപ്പോൾ കുറേ ബാച്ചസ് ആയിട്ട് ഉഴുന്നുവട പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം കുറേ സമയം എടുക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഫാസ്റ്റ് ഫോർവേഡായിട്ട് വീഡിയോ എടുത്തിരിക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ രണ്ടാമത്തെ ബാച്ചായിട്ട് ഉഴുന്നുവടയും പ്രിപ്പയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേ ബാച്ചസ് ഉണ്ട് ഇനി പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല. ഇനി അടുത്ത റെസിപ്പിയിലോട്ട് പോവാം. ഇതൊരു സിമ്പിളായിട്ടുള്ള ഒരു എഗ് മാക്രോണിയുടെ റെസിപ്പിയാണ്. ഞാൻ മുമ്പേ ഷെയർ ചെയ്തിട്ടുണ്ട് ഒരു വ്ലോഗിൽ, എന്നാലും ഒന്നും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പ്രഷർ കുക്കർ എടുക്കുക. അതിൽ ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഓയിലൊക്കെ നല്ലോണം ചൂടായി കിട്ടിയ ഒരു പകുതി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഒരു സവാളയുടെ ഒരു ലൈറ്റ് പിങ്കിഷ് ഷെയ്ഡൊക്കെ മാറി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. എന്നിട്ട് ഈ സ്റ്റേജിൽ ഒരു 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ആയിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഫ്ലേവർ, സോ സ്കിപ്പ് ചെയ്യല്ലേ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഓയിലിൽ നല്ലോണം ഒരു 2 to 3 minutes വരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കുക. ഇതിൻ്റെ പച്ച മണമൊക്കെ മാറി കിട്ടുന്നവരെ മാത്രം റോസ്റ്റ് ആക്കി എടുത്താൽ മതിയാവും. എന്നിട്ട് ഈ സ്റ്റേജിൽ ഒരു 2 മീഡിയം സൈസ് തക്കാളി ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് ഈ ഒരു തക്കാളി നല്ലോണം ഒരു മാഷ് കൺസിസ്റ്റൻസി ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഏകദേശം തക്കാളിയൊക്കെ നല്ലോണം മാഷായി വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ മല്ലിയില ചേർക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ നല്ലോണം ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ലാസ്റ്റായിട്ടില്ലേ ടോപ്പിങ്ങിലായിട്ടാണ് നമ്മൾ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യാതെ ആദ്യം തന്നെ ചേർക്കുമ്പോൾ നല്ല ഫ്ലേവറാണ്. എന്നിട്ട് സ്പൈസ് ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഈ 2 സ്പൈസ് ഐറ്റമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. ഈ മസാലാസിൻ്റെ പച്ചമണം മാറി കിട്ടുന്നവരെ മാത്രം ഇങ്ങനെ മിക്സാക്കി എടുത്താൽ മതി. ഒരു 2 to 3 minutes വെച്ചാൽ മതിയാവും. ഓയിലിൽ തന്നെ നല്ലോണം റോസ്റ്റായി വരും. എന്നിട്ട്
എന്നിട്ട് ഇതിൽ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്ര മാക്രോണി എടുക്കുന്നോ അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതിൽ ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് എരിവും അല്ലെങ്കിൽ ഉപ്പൊക്കെ ചേർക്കാനുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം ഒന്ന് നല്ലോണം ബോയിലായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. വാട്ടറൊക്കെ നല്ലോണം ബോയിലായി വന്ന ശേഷം ഇതിലൊരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് സ്ലോ ആയിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഫാസ്റ്റായിട്ട് ചെയ്യുമ്പോൾ എല്ലാ മുട്ടയും എന്താ പറയുക പീസസ് ആയിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് സ്ലോ ആയിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഈ ഒരു മുട്ട നല്ലോണം കുക്കായി വരും. എന്നിട്ട് ഈ സ്റ്റേജിൽ നമുക്ക് ആവശ്യമുള്ള മക്രോണി ചേർത്ത് കൊടുക്കാം. ഇതാ ഞാനിവിടെ മക്രോണിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കുക. കണ്ടപ്പോൾ കുറച്ച് വെള്ളം തികയുന്നില്ല, അപ്പോൾ കുറച്ചുകൂടി ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മക്രോണി ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഇങ്ങനെ നിൽക്കണം ബാലൻസ് ആയിട്ട്. അതാണ് പെർഫെക്റ്റ് കൺസിസ്റ്റൻസി. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കി കണ്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കുക്കായി കിട്ടും. എന്നിട്ട് ഇത് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് 2 to 3 വിസിൽ വരുന്ന വരെ മാത്രം ഒന്ന് പ്രഷർ കുക്കാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ നമ്മളുടെ സിമ്പിൾ എഗ് മാക്രോണി. പിന്നെ ഇന്നത്തെ മെനു പറയുമ്പോൾ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള വാട്ടർമെലൺ ജ്യൂസ് ഉണ്ട്. പിന്നെ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്ന് വട ഉണ്ട്. പിന്നെ നമ്മളുടെ യമ്മി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള എഗ് മാക്രോണി ഇവിടെ ഉണ്ട് മെയിൻ കോഴ്സായിട്ട്. പിന്നെ നമ്മളുടെ കിഡ്ഡലിൻ ടേസ്റ്റ് ആയിട്ടുള്ള പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റർഡ് സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മളുടെ ഇഫ്താർ മെനു. തീർച്ചയായും പിന്നെ മസ്റ്റ് ട്രൈ റെസിപ്പി പറയുന്നത് ഈ ഒരു കസ്റ്റർഡ് സേമിയ പായസമാണ്. വളരെ ഹിറ്റ് റെസിപ്പി ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. തീർച്ചയായും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻസിൽ അറിയിക്കണേ. ഇൻഷാല്ലാ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ഇഫ്താർ വ്ലോഗായിട്ട് അടുത്ത വീഡിയോയിൽ എല്ലാവരെയും കാണാം. അൻറ്റിൽ ദെൻ ടേക്ക് കെയർ, ബൈ.